കർത്താവിൻ്റെ തിരുനാമത്തിൽ നിങ്ങൾക്ക് ഏവർക്കും പ്രഭാത വന്ദനം. എല്ലാ പ്രഭാതത്തിലും ദൈവം നമ്മെ സഹായിക്കുന്ന പക്ഷം ദൈവവചനത്തിലെ ഒരു ഫ്രഷ് മന നിങ്ങൾക്ക് കൊണ്ടുവരുവാൻ കർത്താവിൽ ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ ഈ പ്രഭാതത്തിലെ ഈ പ്രോഗ്രാമിന് നമ്മൾ ന്യൂനെസ് ഓഫ് ലൈഫ് എന്ന പ്രോഗ്രാമായിട്ടാണ് വിളിക്കുന്നത്. ജീവന്റെ പുതുക്കം. അപ്പം ജീവന്റെ പുതുക്കത്തിലേക്ക് നിങ്ങൾ എവിടെയും സ്വാഗതം. ഒരു പ്രാവശ്യം കൂടെ ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിക്കാൻ, ദൈവവചനത്തിൻ്റെ സത്യങ്ങൾ ഗ്രഹിക്കാൻ ഈ പ്രഭാതത്തിലും ദൈവം നിങ്ങൾക്ക് കൃപ തരട്ടെ എന്ന് പ്രാർത്ഥി. ക്രിസ്തു മരിച്ച പിതാവിൻ്റെ മഹിമയാൽ ജീവിച്ചെഴുന്നേറ്റതുപോലെ നാമും ജീവന്റെ പുതുക്കത്തിൽ നടക്കേണ്ടതിന് തന്നെ എന്ന് റോമർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായത്തിൻ്റെ 4-ാമത്തെ വാക്യത്തിൽ വായിക്കാൻ കഴിയും. ഇന്ന് മുതൽ നിങ്ങൾക്ക് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന വിഷയം, യേശുക്രിസ്തുവിന്റെ മുന്നോടിയായിട്ട് വന്ന യോഹന്നാൻ സ്നാപകൻ മരുഭൂമിയിൽ വിളിച്ചു പറഞ്ഞ സന്ദേശത്തിന്റെ ആദ്യത്തെ ഭാഗം, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു, അതുകൊണ്ട് മാനസാന്തരപ്പെടുന്നു. മാനസാന്തരം എന്ന വാക്കിന്റെ അർത്ഥം, അതിന്റെ ഗ്രീക്ക് പദം മെറ്റനോയ, മെറ്റനോയ എന്ന് പറഞ്ഞാൽ ചേഞ്ച് യുവർ മൈൻഡ്. ചേഞ്ച് യുവർ മൈൻഡ്, നിങ്ങളുടെ മനസ്സ് മാറ്റുക. അപ്പൊ ചേഞ്ച് യുവർ മൈൻഡ് എന്ന സീരീസ് ഓഫ് സ്റ്റഡിയിലേക്ക് നമ്മൾ ഇന്നു മുതൽ പ്രവേശിക്കുന്നു. ഈ പഠന ചിന്തകൾ നിങ്ങളുടെ ജീവിതത്തിന് വലിയ മാറ്റങ്ങൾ വരുത്തരുത്. അതുപോലെ തന്നെ there's a powerful book, its name is Course in Miracles. Course in Miracles. ആ പുസ്തകത്തിലെ ചില ചിന്തകൾ ഞാൻ നിങ്ങളുടെ ഓർമ്മയ്ക്കായിട്ട് കൊണ്ടുവരാൻ ആഗ്രഹിക്കും. കോഴ്സ് ഇൻ മിറക്കിൾസ് എന്ന പുസ്തകത്തിൻ്റെ ആദ്യ ഭാഗത്ത് ഒരു കുറച്ച് പ്രിൻസിപ്പിൾസ് ഓഫ് മിറാക്കിൾസ് രേഖപ്പെടുത്തിയതായി കാണാൻ പറ്റും. അതിലൊന്നിങ്ങനെയാണ്, There is no order of difficulty in miracles. One is not harder or bigger than another. They are all the same. All expression of love are maximal. രണ്ടാമത്തെ പ്രിൻസിപ്പിൾസ് എങ്ങനെയാണ്, miracles as such do not matter. The only thing that matters is their source, which is far beyond evolution. മൂന്നാമത്തെ പ്രിൻസിപ്പിൾ, miracles occurs naturally as expression of love. The real miracle is the love that inspires them. In this sense, everything that comes from love is a miracle. Principle number 4, all miracles mean life, and God is the giver of life. His voice will direct you every specifically. You will be told all you need to know. And the 4th principle is, miracles are habits and should be involuntary. They should not be under consciously
selected miracles can be misguided. So, ഇതുപോലുള്ള ഓരോ പ്രിൻസിപ്പിൾസും ഞാൻ നമ്മുടെ ഓരോ ക്ലാസ്സുകളിൽ നിങ്ങളോട് പറയാം. I just want to focus on how to change and how to deal with our mind. Actually, what is the reality of mind? And there are two type of two specific believing systems that we are having in our mind. And the first one, the first thought system, is triggered by fear, and the second one is triggered by love. And the first thought system is controlled by oneness, that means love, and the other one is separation. ലവ് സ്നേഹത്തിൽ മൂടപ്പെട്ടിരിക്കുന്നതായ ഒരു വിശ്വാസം, ഒരു മനസ്സിൻ്റെ സിസ്റ്റം, ഒരു മൈൻഡ് സെറ്റ്. ഭയത്തിൽ അധിഷ്ഠിതമായിരിക്കുന്ന മറ്റൊരു മൈൻഡ് സെറ്റ്. The Bible says we are having the kingdom of God. The Bible says the kingdom of God is in us. We are not going to enter into the kingdom. We are already having that kingdom. The kingdom of God is in us. That is the mystical message of Jesus Christ. We are not going to prepare. We are not going to, one day you are going to enter into the kingdom of God. That is not the future event. We have the kingdom of God is inside of us. We are carrying the kingdom of God. The first announcement of the kingdom of God in the book of Matthew, the prophet declaring like this, repent, change your mind. So in this series of study, I want to talk about certain important aspect of the believing system that we are carrying, having today. The first part of that is a book, his name is The Course in Miracles. I just want to read that title for you. Or a statement. Nothing real can be threatened. Nothing unreal exists. Herein lies the peace of God. It's a beautiful statement. Nothing real can be threatened. Nothing unreal exists. Herein lies the power of God. എന്ന് പറഞ്ഞാൽ യാഥാർത്ഥ്യമല്ലാത്തത് Nothing real can be threatened. Nothing unreal exists. ഒരു യാഥാർത്ഥ്യവും നമ്മളെ ഭീഷണിപ്പെടുത്തുന്നതല്ല. യാഥാർത്ഥ്യമല്ലാത്തതൊന്നും നിലനിൽക്കുന്നുമില്ല. ഇവിടെയാണ് നാം ദൈവത്തിൻ്റെ സമാധാനത്തെ കണ്ടെത്തുന്നത്. നമുക്കറിയാം നമ്മുടെ മനസ്സ് പല വിധത്തിൽ ചഞ്ചലപ്പെടുകയും വ്യാകുലപ്പെടുകയും ചെയ്യാറുണ്ട്. നമ്മുടെ മനസ്സിനകത്ത് രണ്ട് പ്രധാന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഒന്ന്, ദ ട്രിഗേഡ് ബൈ ഫിയർ ആൻഡ് ട്രിഗേഡ് ബൈ ലവ്. എല്ലാ മനുഷ്യരുടെയും ഹൃദയത്തിൻ്റെ രണ്ട് പ്രധാന ഫങ്ഷൻസാണ്. ഒന്നുകിൽ അത് ഭയത്താൽ നിയന്ത്രിക്കപ്പെടുന്നു, അല്ലെങ്കിൽ അത് സ്നേഹത്താൽ നിയന്ത്രിക്കപ്പെടുന്നു. ഭയത്താൽ നിയന്ത്രിക്കപ്പെടുന്ന മനസ്സ് എപ്പോഴും പറയുന്നത് ഇറ്റ്സ് ടോക്കിംഗ് അബൌട്ട് സെപ്പറേഷൻ. സെപ്പറേഷൻ ഫ്രം ഗോഡ്, സെപ്പറേഷൻ ഫ്രം റിലേഷൻഷിപ്പ്, സെപ്പറേഷൻ ഫ്രം ദ പീപ്പിൾ, ബിക്കോസ് ദേ ആർ ലിവിങ് ഇൻ ഫിയർ. സോ ദാറ്റ് ഫിയർ കംസ് ഫ്രം
ego is from their ego. That fear actually is not real. Because fear is illusion. It is not infinite. It is insanity. Fear is not real. നമ്മുടെ അകത്തെ അഹംബോധം നമുക്ക് കൊണ്ടുതരുന്ന ചിന്തകളാണ് നമ്മുടെ ഭയത്തിനാധാരം. ഭയം ഒരു റിയൽ അല്ല. റിയാലിറ്റി ഒന്നും നിങ്ങളെ ഭയപ്പെടുത്തുകയും ഇല്ല. ഞാനൊന്നുകൂടെ പറയാം, ഭയം ഒരു റിയൽ അല്ല. ഭയം ഒരു യാഥാർത്ഥ്യം അല്ല. ഈ യാഥാർത്ഥ്യങ്ങൾ ഒന്നും നിങ്ങളെ ഭയപ്പെടുത്തുകയില്ല. സ്തോത്രം. സോ ഇൻ ദ മോർണിംഗ്, ഈ പ്രഭാതത്തിൽ നിങ്ങൾ അറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഭയം അതൊരു യാഥാർത്ഥ്യമല്ല. ഭയം ഒരു ഇലൂഷൻ. എവിടെ നിന്നാണ് ഇത് വന്നത്? ദൈവത്തിൽ നിന്ന്. എപ്പോൾ മനുഷ്യൻ വേർപെട്ടു പോയോ? സെപ്പറേഷൻ. ആ സെപ്പറേഷനാണ് ഭയഹേതുവായി മാറിയത്. എന്നാൽ നമ്മുടെ ട്രൂ സെൻസ്, നമ്മുടെ അകത്തിരിക്കുന്ന ഒറിജിനൽ മനുഷ്യൻ, ദ ട്രൂ ഐ ആം, ദ ലിവിംഗ് ഇൻസൈഡ് ഓഫ് അസ്, ദ ട്രൂ ഐ ആം, ദാറ്റ്സ് എ സ്പിരിറ്റ്. The thought of the spirit is love. Is love. The ultimate truth of your true self is based on the agape love of the triune God, the Father, Son, and the Holy Spirit. So, two basic believing system that we are having in our mind. The first one is triggered by fear. That is egoistic. That is an ego. It is an illusion. It is an illusion of separation. But the other believing system is motivated by, originated by, created by the spirit, is by the love. The true love comes from our true selves. That is our innermost being. That is our reality, the true reality that is living inside of us. The Bible says, Christ, the hope of glory, living inside of us. നമ്മളെ ഭയപ്പെടുത്തുന്നത് അത് റിയൽ അല്ല. ഈ പ്രഭാതം നിങ്ങൾ മറന്നു പോകരുത്. യാഥാർത്ഥ്യങ്ങൾ ഒന്നും നിങ്ങളെ ഭയപ്പെടുത്തത്തില്ല. യാഥാർത്ഥ്യമല്ലാത്തതൊന്നും നിലനിൽക്കുന്നതുമില്ല. ഇവിടെയാണ് നാം യേശു പറഞ്ഞ വാചകം, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകും. ദ ട്രൂ പീസ് ഓഫ് ഗാഡ് നമ്മുടെ ജീവിതത്തിൽ നാം പ്രാപിക്കുന്നത് ഈ സാഹചര്യത്തിൽ. യാഥാർത്ഥ്യങ്ങളൊന്നും, സത്യങ്ങൾ ഒന്നും നിങ്ങളെ ഭയപ്പെടുത്തുകയില്ല. സത്യങ്ങളൊന്നും നിങ്ങളെ ഭയപ്പെടുത്തുകയില്ല. ഭയപ്പെടുത്തുന്നതെല്ലാം അസത്യങ്ങൾ മാത്രമാണ്. ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ പകലിൽ ഒരു ജയമുള്ള ജീവിതം, ഒരു പവർഫുൾ ലൈഫ് ജീവിക്കാൻ ആശിക്കുന്നവരോട് ഞാൻ പറയുന്നു, നിങ്ങളെ ഭയപ്പെടുത്തുന്നത് ഒന്നും യാഥാർത്ഥ്യമല്ല. അത് ഒരു ഇല്യൂഷനാണ്, നിങ്ങളെ കൊണ്ട് തോന്നിപ്പിക്കുകയാണ്. ഇറ്റ്സ് എ ബ്യൂട്ടിഫുൾ സ്റ്റേറ്റ്മെന്റ്. നത്തിങ് റിയൽ ക്യാൻ ബി ത്രെറ്റൻഡ്, നത്തിങ് അൺറിയൽ എക്സിസ്റ്റ്.
യാഥാർത്ഥ്യങ്ങളൊന്നും നിങ്ങളെ ഭയപ്പെടുത്തുകയില്ല. അപ്പോൾ എന്താണ് യാഥാർത്ഥ്യം? ട്രൂ ലവ്. ആദമിനോട് നമുക്ക് ചോദിക്കാം, എന്തിനാ നീ ഭയപ്പെട്ടത്? ദാറ്റ്സ് എൻ ഇല്യൂഷൻ. ദൈവം അവനെ ഭയപ്പെടുത്തിയില്ല, ദൈവം അവനെ ത്രെട്ടൺ ചെയ്തില്ല, സത്യത്തിൽ ദൈവം അവനെ ഉപദ്രവിക്കാൻ വന്നില്ല. അവൻ തെറ്റിയതപ്പോൾ, അവൻ ആ പാപത്തിന്റെ മായാ വലയത്തിൽ വീണപ്പോൾ അവനെ ഉപദ്രവിക്കാൻ ദൈവം വന്നില്ല. പക്ഷെ അവൻ ഭയപ്പെട്ടു. ആ ഭയത്തിനാധാരം ഒരിക്കലും ദൈവമല്ല, റിയാലിറ്റി അല്ല, ട്രൂത്ത് അല്ല, ഇല്യൂഷൻ. ഫിയർ കംസ് ഫ്രം ദ ഇല്യൂഷൻ ഓഫ് സെപ്പറേഷൻ. അവന്റെ ഹൃദയത്തിൽ അതൊരു തോന്നൽ വന്നു, ഐ എം സെപ്പറേറ്റഡ് ഫ്രം ഗോഡ്, ഐ എം നോട്ട് അക്സെപ്റ്റഡ് ബൈ ഗോഡ്. ഫിയർ കംസ് ഫ്രം ദ ഇല്യൂഷൻ ഓഫ് സെപ്പറേഷൻ. ബൈ ദ ട്രൂ ലവ്, ട്രൂ സെൽഫ്, യുവർ സ്പിരിറ്റ് തോട്ട്, നിന്റെ ഇന്നർ മാൻ നിന്നോട് പറയും, ഏ ഐ എം സെപ്പറേറ്റഡ്, ഐ എം ഇൻ ഓൺനെസ് വിത്ത് ഗോഡ്. Christ lives in me, the hope of glory. That is truth. That is the ultimate truth. ഒരു പ്രാവശ്യം ഞാൻ പറയുന്നു, നിങ്ങളുടെ ജീവിതത്തെ ഭീഷണിപ്പെടുത്തുന്ന, ഭയപ്പെടുത്തുന്നതൊന്നും യാഥാർത്ഥ്യങ്ങൾ അല്ല. യാഥാർത്ഥ്യങ്ങൾ ഒന്നും നിങ്ങളെ ഭീഷണിപ്പെടുത്തുകയില്ല, നിങ്ങളെ ഭയപ്പെടുത്തുകയുമില്ല. യാഥാർത്ഥ്യങ്ങൾ ഒന്നും നിങ്ങളെ തോൽപ്പിക്കത്തില്ല. സമാധാനം എടുത്തു കളയുന്നൊന്നും റിയൽ അല്ല. ദൈവത്തോടുള്ള ബന്ധത്തിൽ നിന്ന് നിങ്ങളെ അകറ്റുന്നതൊന്നും യാഥാർത്ഥ്യങ്ങളല്ല. ബിലീവ് ദിസ്. നിങ്ങളുടെ മനസ്സോട് പറ, ഐ വോണ്ട് ടു ചേഞ്ച് മൈ മൈൻഡ് ബിക്കോസ് ദ കിങ്ഡം ഓഫ് ഗോഡ് ഈസ് ഇൻ മീ. ദൈവരാജ്യത്തിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായ, മനോഹരമായ അനുഭവങ്ങളിലേക്ക് നമുക്ക് നടന്നു നീങ്ങാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഒരേ ഒരു വഴി, ചിന്തകളെ മാറ്റുക. ചിന്തകളെ മാറ്റുക. എത്രയോ കാര്യങ്ങൾ നിങ്ങളെ പേടിപ്പിക്കുന്നുണ്ട്, എത്രയോ കാര്യങ്ങൾ നിങ്ങളെ ഭയപ്പെടുത്തുന്നുണ്ട്, എത്രയോ കാര്യങ്ങൾ നിങ്ങളുടെ ഹൃദയങ്ങളെ വേദനപ്പെടുത്തുന്നുണ്ട്, നൊമ്പരപ്പെടുത്തുന്നുണ്ട്. സോ മെനി തിങ്സ്, ഒരുപാട് കാര്യങ്ങൾ. അതൊന്നും റിയൽ അല്ല. എനിക്ക് ഓർത്തു വയ്ക്കുകയും, യാഥാർത്ഥ്യമല്ലാത്ത എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളെ ഭയപ്പെടുത്തുന്നു, നിങ്ങളെ ദുഃഖിപ്പിക്കുന്നു, നിങ്ങളെ വ്യാകുലപ്പെടുത്തുന്നു, നിങ്ങളെ സങ്കടപ്പെടുത്തുന്നു, നിങ്ങളെ ഒറ്റപ്പെടുത്തുന്നു. ഹേയ്, ഒരു കാര്യം ഉറപ്പാണ്, നിങ്ങളെ ദുഃഖിപ്പിക്കുന്നതൊന്നും, വ്യാകുലപ്പെടുത്തുന്നതൊന്നും, സങ്കടപ്പെടുത്തുന്നതൊന്നും, ഭയപ്പെടുത്തുന്നതൊന്നും റിയൽ അല്ല. റിയാലിറ്റിയിൽ നിന്ന്, യാഥാർത്ഥ്യത്തിൽ നിന്ന് ഒരിക്കലും, സത്യത്തിൽ നിന്ന് ഒരിക്കലും ഭയം പുറത്ത് വരികയില്ല. നീ ഭയപ്പെടുന്നതൊന്നും യാഥാർത്ഥ്യമല്ല. ആദമേ, നീ പേടിക്കുന്നതൊന്നും യാഥാർത്ഥ്യമല്ല. നിന്റെ ഹൃദയത്തിനകത്തെ ഇല്യൂഷനാണ്. സോ നമ്മുടെ ഈഗോ നമുക്ക് ഭയം കൊണ്ടുവരുന്നു, ഈഗോ നമുക്ക് സഫറിംഗ് കൊണ്ടുവരുന്നു, ഈഗോ നമുക്ക് ഒറ്റപ്പെടുത്തൽ കൊണ്ടുവരുന്നു, ഈഗോ നമ്മെ താഴ്ചയിലേക്ക് നയിക്കുന്നു. റിയൽ എന്ന് പറയുന്നത് എന്താ? റിയാലിറ്റി എന്താ? വാട്ട് ഈസ് റിയൽ? റിയൽ എന്ന് പറയുന്നത്, ട്രൂത്ത് എന്ന് പറയുന്നത്, ഇറ്റ് ഈസ് സെൽഫ് സഫിഷ്യന്റ്, എറ്റേണൽ, അൺചേഞ്ചിങ്. ഒന്നുകൂടെ ഞാൻ പറയാം, റിയാലിറ്റി, യാഥാർത്ഥ്യം, പരമാർത്ഥം എന്ന് പറയുന്നത്, ഇറ്റ് ഈസ് സെൽഫ് സഫിഷ്യന്റ് ആണ്. They can exist without anybody's support. That is eternal, unchanging. പക്ഷെ unreal എന്താണ്? It is not self-sufficient. It is not permanent. It is always changing. Hallelujah. Thoughts എപ്പോഴും നിലനിൽക്കുന്നത് നിങ്ങളത് വിശ്വസിക്കുമ്പോൾ മാത്രമാണ്. ഒന്നുകൂടെ ഞാൻ പറയാം, ഭയത്തിൻ്റെ ചിന്തകൾ ജീവിക്കുന്നത് നിങ്ങളുടെ വിശ്വാസത്തിലാണ്. ഭയം നിങ്ങളിൽ നിലനിൽക്കുന്നത് ആ ചിന്തകളെ
നിങ്ങൾ എംബ്രേസ് ചെയ്തുകൊണ്ടാണ്. സങ്കടങ്ങൾ നിങ്ങളെ വീടാതെ നിൽക്കുന്നെങ്കിൽ നിങ്ങൾ കുറെ യാഥാർത്ഥ്യങ്ങളെ തട്ടിക്കളഞ്ഞതാണ്. അൺറിയലിനെ നിങ്ങൾ പുണർന്നതാണ്. തെറ്റായ ചിന്തകളെ നിങ്ങൾ ജീവിതത്തിൽ അംഗീകരിച്ചതാണ്. റോങ് കോൺസെപ്റ്റ് ഓഫ് ഗോഡ്, ദൈവത്തെക്കുറിച്ചുള്ള തെറ്റായ ചിന്തകൾ, തെറ്റായ അൺറിയലായ കാര്യങ്ങൾ, ആ ചിന്തകളെ നിങ്ങൾ ബിലീവ് ചെയ്തു. അതുകൊണ്ടാണ് അവ നിങ്ങളെ കീഴ്പ്പെടുത്തുന്നത്. എന്നാൽ ആത്മാവിൻ്റെ യാഥാർത്ഥ്യം, റിയാലിറ്റി ഓഫ് ദ സ്പിരിറ്റ് ഇസ് ഡിഫറെൻറ്റ്. റിയാലിറ്റി ഓഫ് ദ സ്പിരിറ്റ് ഇസ് റിയലി ചേഞ്ചിങ് യുവർ ലൈഫ്. ആക്ച്വലി മൈൻഡ്, മനസ്സെന്ന് പറയുന്നത് ഇസ് ന്യൂട്രൽ. മൈൻഡ് ഒരിക്കലും പോസിറ്റീവ് നെഗറ്റീവ് ഇതിനെയൊന്നും കൊണ്ടുവരില്ല. മൈൻഡ് എപ്പോഴും ന്യൂട്രലാണ്, ഇറ്റ്സ് എ ടൂൾ. ആക്ച്വലി മൈൻഡിനെ നമുക്കൊരു നല്ല ദാസനായിട്ട് ഉപയോഗിക്കാം, പക്ഷേ മനസ്സ് ഒരു ക്രൂവൽ മാസ്റ്റർ. നിങ്ങളുടെ ചിന്തയല്ല നിങ്ങൾ, നിങ്ങൾ റിയാലിറ്റിയാണ്. നാം ദൈവത്തിൻ്റെ ഒരു റിയാലിറ്റിയാണ്, പക്ഷെ നമ്മുടെ ചിന്തകൾ, ഇറ്റ് ഇസ് നോട്ട് റിയൽ. നിങ്ങളുടെ ചിന്തകളല്ല നിങ്ങളെ കൈവശപ്പെടുത്തേണ്ടത്, നിങ്ങൾ നിങ്ങളുടെ ചിന്തകളെ കൈവശപ്പെടുത്തുന്നത്. ലാഫ് നിങ്ങളെ യാഥാർത്ഥ്യത്തിലേക്ക് നടത്തട്ടെ. ഞാൻ ഈ പ്രഭാതത്തിൽ നിങ്ങളോട് പറയാൻ ആഗ്രഹിച്ച കാര്യത്തേ ഉള്ളൂ, സ്നേഹം. അതാണ് ട്രൂ സെൽഫ് നിങ്ങളുടെ തന്നെ. ഭയത്തിൻ്റെ ഓപ്പോസിറ്റ് ധൈര്യമല്ല, ഭയത്തിൻ്റെ ഓപ്പോസിറ്റ് സ്നേഹം. ഫിയർ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് വിരളി ചൂണ്ടുവാൻ നിങ്ങളെ പ്രചോദിപ്പിക്കും. മറ്റൊരാൾ കുറ്റക്കാർ എന്ന് നിങ്ങൾ ആരോപിക്കുന്നത് നിങ്ങളുടെ മനസ്സ് ഭയത്താൽ മുമ്പോട്ട് പോകുന്നതുകൊണ്ടാണ്. എന്നാൽ നിങ്ങളുടെ ഹൃദയം, നിങ്ങളുടെ മനസ്സ്, നിങ്ങളുടെ തോട്ട് പാറ്റേൺ സ്നേഹത്തിൽ അധിഷ്ഠിതമാണ്. നിങ്ങൾക്കൊരിക്കലും മറ്റൊരാൾക്ക് നേരെ വിരൽ ചൂണ്ടി യു ആർ ഗിൽറ്റി എന്ന് പറയാൻ പറ്റില്ല. വെൻ യു ആർ ട്രിഗേർഡ് ബൈ ലവ്, കൺട്രോൾഡ് ബൈ ദ ലവ് ഓഫ് ഗോഡ്, യു വിൽ ഓൾവേസ് സീ ദ ഇന്നസെൻസ് ആൻഡ് ദ കംപ്ലീറ്റ്ലി ഫോർഗിവൻ കമ്മ്യൂണിറ്റി. നിങ്ങൾ കാണാൻ പോകുന്നത് ക്ഷമിക്കപ്പെട്ടവരെയും നിഷ്കളങ്കതയും. നിങ്ങളകത്തെ ഭയമാണ് മറ്റൊരാളിലേക്ക് വിരൽ ചൂണ്ടുവാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്ന ഘടകം. മറ്റൊരാളിലേക്ക് നിങ്ങൾ വിരൽ ചൂണ്ടി യു ആർ ഷെയിം, യു ആർ ഗിൽറ്റി എന്ന് നിങ്ങൾ പറയുമ്പോൾ യു ആർ അണ്ടർ ഹോറിബിൾ ഫിയർ. യു ആർ നോട്ട് ബി കൺട്രോൾഡ് ബൈ ദ ലവ് ഓഫ് ഗോഡ്, യു ആർ കൺട്രോൾഡ് ബൈ ഫിയർ. ദാറ്റ്സ് വൈ യു ആർ പോയിന്റിംഗ് ടുവേർഡ്സ് അതേഴ്സ് ആൻഡ് സേ യു ആർ ഗിൽറ്റി. ഇഫ് യു ആർ ഫോക്കസിംഗ് ഓൺ അതേഴ്സ് ആൻഡ് സേയിങ് ദാറ്റ് യു ആർ ഗിൽറ്റി, യു വിൽ ഡിക്ലെയർ ജഡ്ജ്മെന്റ് അപ്പോൺ ദം. സോ വെൻ യു ആർ ജഡ്ജിംഗ് അതേഴ്സ്, യു ആർ പ്രൂവിംഗ് ദാറ്റ് യു ആർ ഗിൽറ്റി, ഐ ആം ഇന്നസെന്റ്. If you are focusing on others and declaring that you are going to be judged, that you are declaring yourself that you are innocent and that person is guilty. Because if you are focusing on others and saying you are guilty, ennu parayumbol orthu, that is not from the love of God, that is from your fear. So the Bible says the kingdom of God, if you want to experience the kingdom of God, change your believing system, change your believing system, change your mind. So if you are going to focus on the love of God, if you focus on the agape love of God, the love with the Father, Son and the Holy Spirit, the true love, agape love, undisciplined, unconditional love, that is a very rare things in the world. Everybody is loving others conditionally. You are faithful to me, that's why I love you. You are good to me, that's why I love you. You are doing good to me, that's why I love you. You are so good, you are gentle, that's why I love you. This is not the unconditional love of God. The unconditional love is only we can see in the triune God, the Father, Son, and the Holy Ghost. You can see that.
there. So, if you are loving, if you are agathma snehamana porathu varunnengil, njan ningalodu karyam parayam, whatever you love, you heals. Jesus came to the world to heal the people, not only the ailment of their body, but the healing of their mind, healing of their spirit, healing of their body, healing in family, healing in relationship, healing in relationship with God and each other. We need healing. Where the healing power flows, whatever you love, you heals. Whatever you fight, you are strengthening it. നിങ്ങൾ എന്തിനെയാണോ സ്നേഹിക്കുന്നത്, അത് ആ ഭാഗത്തെ സൗഖ്യം വരും. നിങ്ങൾ എന്തിനോടാണോ യുദ്ധം ചെയ്യുന്നത്, അത് ശക്തിപ്പെടും. നിങ്ങൾ സ്നേഹിക്കുന്ന മേഖലകൾ സൗഖ്യപ്പെടും. That's why God so loved the world and he gave his only begotten son. വിശ്വസിക്കുന്നവർ നശിച്ചു പോകാതിരിക്കട്ടെ. പുത്രനെ നൽകി സ്നേഹിച്ച ദൈവം. Hallelujah. Whatever you love, you heals. And whatever you love, you transform. നിങ്ങൾ സ്നേഹിക്കുന്നതിനെ നിങ്ങൾ ട്രാൻസ്ഫോം ചെയ്യും. സോ നമ്മുടെ ഹൃദയം ദൈവത്തിൽ നിന്ന് നമുക്ക് എടുത്തു തരണം. കർത്താവ് എൻ്റെ ഹൃദയത്തെ നീ മാറ്റണം, എൻ്റെ ചിന്തകളെ മാറ്റണം. ഭയം കൊണ്ട് അടുത്തവരിലേക്ക് വിരളിച്ചു കൂടി വേറൊരാളെ കുറ്റം വിധിച്ച് അടുത്തവരിലേക്ക് പോകുന്ന എൻ്റെ ഭയത്തിൽ നിന്ന് വേദപുസ്തകങ്ങൾ പറയുന്നു ഭയം സ്നേഹം ഭയത്തെ പുറത്താക്കും. ട്രൂ ലവ് കാസ്റ്റ് ഔട്ട് ഫിയർ. ഭയമില്ലാത്തൊരു ജീവിതം. കാരണം ഭയം ഒരിക്കലും യാഥാർത്ഥ്യത്തിനല്ല വന്നത്, ഭയം വന്നത് ഇല്യൂഷൻ. നിങ്ങൾ ഏതെങ്കിലും ഒരു മേഖലയിൽ യു ആർ ഫിയറിംഗ് ഫോർ യുവർ ഫ്യൂച്ചർ, യു ആർ ഫിയറിംഗ് ഫോർ യുവർ ചിൽഡ്രൻ, യു ആർ ഫിയറിംഗ് ഫോർ യുവർ ഫാമിലി, I'm telling you, brothers, that is an illusion. If you are believing that thought pattern, if you are believing that illusions, it will be strengthened. If you believe your thoughts, that is the food of that unreal thoughts, that insanity. Aam madipram ningale valarthi eduthathu ningal adine vishwasichathukondu. നിങ്ങൾ ഭയപ്പെടുന്നതൊന്നും അറിയാനല്ല, നിങ്ങൾ ഭയപ്പെടുന്നതൊന്നും അറിയാനല്ല. That's what Jesus says, don't be afraid. Love cast out fears. ഈ മോർണിംഗ്, ഈ പ്രഭാതത്തിൽ, ന്യൂനെസ് ഓഫ് ലൈഫ് എന്ന ഈ പ്രോഗ്രാമിൽ ദൈവം നിങ്ങളെ ഒരു വലിയ മാറ്റത്തിലേക്ക് നടത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു പ്രാവശ്യം കൂടെ ഈ ചിന്തകൾ നിങ്ങളുടെ ഹൃദയത്തിനകത്ത് കൊണ്ടുവരിക. പ്രധാനമായിട്ടുള്ള മൂന്ന് കാര്യങ്ങൾ മാത്രം ഞാൻ ഓർമ്മിപ്പിക്കുന്നു. ഒന്ന്, യാഥാർത്ഥ്യങ്ങൾ ഒന്നും നിങ്ങളെ ഒരിക്കലും ഭയപ്പെടുത്തുകയില്ല. യാഥാർത്ഥ്യങ്ങളെ നിങ്ങൾക്ക് പേടിപ്പാനില്ല, യാഥാർത്ഥ്യങ്ങളെ നിങ്ങൾക്ക് പേടിപ്പാനില്ല. നമ്പർ ടു, നിങ്ങളുടെ ഭയം ഒരിക്കലും വന്നത് യാഥാർത്ഥ്യങ്ങളിൽ നിന്ന് അല്ല. നിങ്ങൾ എന്തെങ്കിലും ഒരു വിഷയത്തിൽ ഭയപ്പെട്ടിരിക്കുന്നെങ്കിൽ അതിൻ്റെ മൂല കാരണം, അതിൻ്റെ റൂട്ട് റിയാലിറ്റി അല്ല. മൂന്നാമത്തത്, ദൈവത്തിൻ്റെ സ്നേഹം സഹലത്തെ മാറ്റും, രൂപാന്തരപ്പെടുത്തും, സൗഖ്യപ്പെടുത്തും. ട്രൂ ലവ് കാസ്റ്റ് ഔട്ട് fears. ഈ പ്രഭാതത്തിൽ let us walk in the newness of life. Let us embrace the love of God, filled with the love. കർത്താവിൻ്റെ സ്നേഹത്തിൽ നമുക്ക് മുദ്ര. ലോകം നമുക്ക് എതിരായാൽ കർത്താവിൻ്റെ സ്നേഹം നിങ്ങളെ ഈ പ്രഭാതത്തിലും പുണരട്ടെ, അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ ദിവസം നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ അത്ഭുതങ്ങളുടെ ദിവസമായി മാറും. നിങ്ങളെ പേടിപ്പിക്കുന്നതൊന്നും സത്യമല്ല എന്ന കാര്യം നിങ്ങൾ മറക്കരുത്.
നിങ്ങൾ പേടിക്കുന്നതൊന്നും സത്യമല്ല. കാരണം സത്യമായതിന് നിങ്ങളെ ഭയപ്പെടുത്താൻ കഴിയത്തില്ല. സത്യമായത് നിങ്ങളുടെ മുമ്പിൽ സ്നേഹത്തെയും സന്തോഷത്തെയും കൊണ്ടുവരികയും ചെയ്യും. റിയാലിറ്റി ഓൾവേസ് ബ്രിങ്സ് ലവ് ആൻഡ് സേഫ്റ്റി. There you can see the peace of God. May the Lord richly bless you. Amen.